ലോകത്തെ തന്നെ ഏറ്റവും മികച്ച ചാരസംഘടനകളിൽ ഒന്ന്, എല്ലാ യുദ്ധങ്ങളും മണത്തെറിയാൻ കഴിയുന്ന ചാരസംഘടന, പറയുന്നത് മൊസാദിനെ കുറിച്ചാണ്. ഈ നാണം കെട്ട പരാജയത്തിന് കാരണങ്ങൾ എന്തോ? ഇസ്രായേലിലേക്ക് ഹമാസിന്റെ ഇരച്ചു കയറ്റത്തെക്കുറിച്ച് ഇസ്രായേലി ചാരസംഘടനയായ മൊസാദിന് ചെറിയൊരു സൂചന പോലും കിട്ടാതിരുന്നത് എന്തുകൊണ്ട്? എല്ലാ രാജ്യങ്ങളുടെയും ഇന്റലിജൻസ് ഏജൻസികൾ ഇപ്പോൾ ഉറ്റുനോക്കുന്നതും ഇതിലേക്ക് തന്നെയാണ്. എന്താണ് മൊസാദിന് പറ്റിയ പിഴവെന്ന് പരിശോധിക്കാം. നമസ്കാരം, ഞാൻ ആരതി. ഇത്തരം വിപുലമായ നീക്കത്തെക്കുറിച്ചുള്ള ഒരു സൂചന പോലും മൊസാദിന് ലഭിച്ചിട്ടില്ല. മൊസാദിന് അതിന്റെ നാണക്കേടുമുണ്ട്. പക്ഷേ അങ്ങനെ ചെറുതായി കാണാവുന്ന ചാരസംഘടനയല്ല മൊസാദ്. ഇസ്രായേലിന്റെ ശത്രുക്കളെ ലോകത്തെവിടെയും ചെന്ന് വക വരുത്താൻ മടിക്കാത്ത അതിസമൃദ്ധമായ ചാരസംഘടനയാണ് ഈ ദേശീയ ഇന്റലിജൻസ് ഏജൻസി. ഔദ്യോഗിക പേര് ദ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ ഇന്റലിജൻസ് ആൻഡ് സ്പെഷ്യൽ ഓപ്പറേഷൻസ്. വിദേശ ഇന്റലിജൻസ് ആണ് ചുമതല. മൊസാദിനെ കൂടാതെ ഇസ്രായേലിന് രണ്ട് ഇന്റലിജൻസ് ഏജൻസികൾ കൂടിയുണ്ട്, അമാൻ, ഷിൻബെറ്റ് എന്നിവ. സൈന്യത്തിലെ മേജർ ജനറലിന്റെ റാങ്കുള്ള ഓഫീസറാണ് ഡയറക്ടർ, ഇപ്പോഴത്തെ ഡയറക്ടർ ഡേവിഡ് ബാനിയ. 90s അലിസ മേഗൻ ഹലേവി എന്ന വനിതാ ഡെപ്യൂട്ടി ഡയറക്ടറായിരുന്നു. വിദേശ രാജ്യങ്ങളിലെ ഇസ്രായേൽ വിരുദ്ധ ശക്തികളെയും നാസി കുറ്റവാളികളെയും നിർദാക്ഷിണ്യ മൊസാദ് കൈകാര്യം ചെയ്തിട്ടുണ്ട്. യൂറോപ്പിലും പശ്ചിമേഷ്യയിലും ആഫ്രിക്കയിലും പാലസ്തീൻ നേതാക്കളെ വധിച്ചതുൾപ്പെടെ എണ്ണമറ്റ ഓപ്പറേഷനുകൾ നടത്തി. ബ്രിട്ടീഷ് അധിനിവേശ കാലത്തെ പാലസ്തീനിലെ ജൂത സൈന്യമായിരുന്നു ഹഗാനിലെ ഇന്റലിജൻസ് വിഭാഗത്തിന്റെ തുടർച്ചയായാണ് ഹമാസ് സ്ഥാപിക്കുന്നത്. റ്യൂവൻ ഷ്ലോവ ആദ്യ ഡയറക്ടർ, 1952 മുതൽ 11 ഡയറക്ടറായിരുന്നു ഇസർ ഹരോൾ ആണ് മൊസാദിനെ പ്രൊഫഷണൽ ചാരസംഘടനയായി വളർത്തിയത്. മൊസാദിന്റെ പ്രധാന സാഹസിക ഓപ്പറേഷനുകൾ ഏതൊക്കെയാണെന്ന് പരിശോധിക്കാം. മൊസാദിന് ഇന്ത്യയുമായി ബന്ധമുണ്ടായിരുന്നു. ഇന്ദിരാഗാന്ധിയുടെ കാലം മുതൽ ഇന്ത്യൻ ചാരൻ ഏജൻസിയായ റോയും മൊസാദും തമ്മിൽ അടുത്ത ബന്ധം പുലർത്തിയിരുന്നു. 1968 റോ സ്ഥാപിച്ചപ്പോൾ ഡയറക്ടറായ ആർ എൻ കാവോയോട് മൊസാദുമായി ബന്ധമുണ്ടാക്കാൻ ഇന്ദിരാഗാന്ധി നിർദ്ദേശിച്ചിരുന്നു. പാക് ചൈന സൈനിക ബന്ധത്തിന് മറുമരുന്നായിരുന്നു. കാശ്മീരിലെത്തിയ ഇസ്രായേലി സഞ്ചാരികൾ ഇസ്രായേൽ ഏജന്റുമാരെന്ന് പാകിസ്ഥാൻ കരുതിയിരുന്നു. ഒരു ഇസ്രായേലി സഞ്ചാരിയെ വധിക്കുകയും ഒരാളെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തു. ഇയാളെ മോചിപ്പിക്കാൻ മൊസാദ് ഇടപെട്ടിരുന്നു. രാജീവ് ഗാന്ധിയുടെ കാലത്തും ഈ ബന്ധം തുടർന്നു. 2015 തുർക്കിയിലെ G20 ഉച്ചകോടിക്ക് പോയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധിക സുരക്ഷയ്ക്ക് മൊസാദ് ഏജന്റുമാരെ നിയോഗിച്ചിരുന്നതായി റിപ്പോർട്ടുകൾ പറയുന്നു. എന്നാൽ എവിടെയാണ് മൊസാദിന് ഉന്നം തെറ്റിയത്? മൊസാദ് ഇലക്ട്രോണിക് ഇന്റലിജൻസിനെ ആശ്രയിച്ചു. മൊബൈൽ ഫോണും റേഡിയോ, റഡാർ ഫ്രീക്വൻസിയും പെഗസസ് എന്ന ചാര ആപ്പും ഉപയോഗിച്ചു. സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ നിരീക്ഷിച്ചു. പക്ഷേ ഹമാസിന്റെ രഹസ്യ ആശയവിനിമയത്തിന് മൊബൈലോ ഇലക്ട്രോണിക് സങ്കേതങ്ങളോ ഉപയോഗിച്ചിരുന്നില്ല. സോഷ്യൽ മീഡിയയിലും സജീവമായിരുന്നില്ല. കൂടാതെ ഹമാസിന്റെ കമ്മ്യൂണിക്കേഷൻ ചാനലുകൾ നിരീക്ഷിക്കുന്നതിൽ പരാജയം. കമാൻഡർമാർ ഒറ്റത്താവളത്തിൽ കേന്ദ്രീകരിച്ചു. ആ താവളം ആദ്യമേ ഹമാസ് തകർക്കുകയായിരുന്നു. അതോടെ അതിർത്തി സേനയുടെ ആശയവിനിമയം ഇല്ലാതായി. കരയിലും കടലിലും ആകാശത്തും നിന്നായിരുന്നു ആക്രമണം. പാരാഗ്ലൈഡറുകളും ഉപയോഗിച്ചു. ഗാസയിൽ പരിശീലന സൗകര്യങ്ങളില്ല. ഇറാനിലോ ലെബനിലോ പാകിസ്ഥാനിലോ പരിശീലനം നൽകിയിരിക്കാം. ശത്രുനിരയിൽ നുഴഞ്ഞു കയറുന്ന ഏജന്റുമാരെ നിയോഗിക്കുന്നതിൽ മൊസാദിന് പിഴച്ചു. മൊസാദ് അറിയാതെ ഹമാസ് ആയിരക്കണക്കിന് റോക്കറ്റുകളും മിസൈലുകളും മറ്റും ശേഖരിച്ചു. ഹമാസ് ആക്രമണത്തിന് തൊട്ടുമുമ്പ് ഗാസയിലെ സാധാരണ നീക്കങ്ങൾ ഇസ്രായേൽ ഇന്റലിജൻസ് മോണിറ്ററുകളിലുണ്ട്. അതിർത്തിയിലെ സൈന്യത്തിന് മുന്നറിയിപ്പ് സന്ദേശം അയച്ചു. ഒന്നുകിൽ അവർക്കത് കണ്ടില്ല, അല്ലെങ്കിൽ അവഗണിച്ചു. തൊട്ടു പിന്നാലെ ഹമാസിന്റെ ഡ്രോണുകൾ അതിർത്തിയിലെ ഇസ്രായേൽ കമ്മ്യൂണിക്കേഷൻ കേന്ദ്രങ്ങളും നിരീക്ഷണ ടവറുകളും റിമോട്ട് നിയന്ത്രണ മെഷീൻ ഗണ്ണുകളും തകർത്തു. അതിർത്തി നിരീക്ഷണ വീഡിയോ ശൃംഖല തകർത്തു. ഇസ്രായേൽ മോണിറ്ററുകളിൽ അതിർത്തി കാണാനാവാതെ വന്നു. ഹമാസ് അതിർത്തി വേലി നിരവധി സ്ഥലങ്ങളിൽ തകർത്തു. ആയിരക്കണക്കിന് പോരാളികൾ ഇസ്രായേലിലേക്ക് ഇരച്ചു കയറി. 20 പട്ടണങ്ങളിലും 4 സൈനിക താവളങ്ങളിലും ഹമാസിന്റെ പോരാട്ടം. ഇവിടെയാണ് മൊസാദിന് പിഴച്ചതും.